നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കമ്പനി സെക്കൻഡ്സ് ഐറ്റം വിൽക്കുന്ന ആലുവയിലുള്ള മെട്രോ ഏജൻസി എന്ന് പറയുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ ഈ ഒരു കടയിൽ TV, വാഷിംഗ് മെഷീൻ അതുപോലെ AC-കളുമാണ് അവർ പ്രധാനമായിട്ടും കമ്പനി സെക്കൻഡ്സ് ഐറ്റം വിൽപ്പന നടത്തുന്നത്. എല്ലാ പ്രമുഖ ബ്രാൻഡായ LG, സാംസങ്, വേൾപൂൾ എല്ലാ കമ്പനിയുടെ ഐറ്റംസ് നമുക്ക് ഈ ഒരു ഷോപ്പിലുണ്ട്. വളരെ ചെറിയ ഒരു ഷോപ്പാണ്, അധികം ബിൽട്ടപ്പും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, വളരെ ചെറിയ ഒരു കടയാണ്. പക്ഷേ ഈ ഒരു കടയുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന ഒരു ഫ്രിഡ്ജിനൊക്കെ ഏകദേശം നമുക്കൊരു വില 50,000 രൂപയാണെങ്കിൽ ഇവിടെ നമുക്കതിൻ്റെ പകുതിയിലും താഴെയുള്ള വിലയ്ക്കായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത്യാവശ്യം ഈ ഒരു ഘട്ടത്തിൽ പണികൾ കാര്യങ്ങളൊക്കെ കുറഞ്ഞു നിൽക്കുന്ന ഒരു ലോക്ക്ഡൗൺ സമയത്ത് നിങ്ങൾക്ക് ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ ഒക്കെ വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഇവിടെ പെട്ടെന്ന് വന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ആലുവ ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്, എറണാകുളം ആലുവയിൽ കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിലെ സ്റ്റോക്കുകളെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ മെട്രോ ഏജൻസിയുടെ ഫ്രണ്ട്, ഫാക്ടറി ഔട്ട്ലെറ്റ്, ഫാക്ടറി സെക്കൻഡ് സെയിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ, എന്നാലാണ് ഇതിനെക്കുറിച്ചുള്ള മുഴുവൻ ഇൻഫർമേഷൻസും നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഷോപ്പ്. വലിയ ബിൽട്ടപ്പ് ഒന്നും ഞാൻ തരുന്നില്ല, വളരെ ചെറിയ ഒരു ഷോപ്പാണ്. ഇവരും കോവിഡ് കാരണം കുറച്ച് ബുദ്ധിമുട്ടിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ അഷ്റഫ് ഇക്കാനെ ആയിരിക്കും നിങ്ങൾ ഇവിടെ വരുമ്പോൾ തന്നെ നിങ്ങൾ കാണുന്നത്. ഇക്കാ നമസ്കാരം. ഇപ്പോൾ ഇവിടുത്തെ ഐറ്റംസിനെ കുറിച്ചൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ. ഫ്രിഡ്ജുകളാണ് ഇരിക്കുന്നത് കണ്ടോ. LGയുടെ വാഷിംഗ് മെഷീനും ഉണ്ടല്ലേ. LGയുടെ ഫ്രിഡ്ജുകളും വാഷിംഗ് മെഷീനുമാണ് പ്രധാനമായിട്ടും നമുക്കിവിടെ ഉള്ളത്. AC ഉണ്ടല്ലേ. AC അടുത്ത് തന്നെ വരും. അപ്പോൾ ഞാൻ ഫ്രിഡ്ജുകളൊക്കെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ഈ കാണുന്നത് കണ്ടോ, LGയുടെ ഡബിൾ ഡെക്കർ ഉണ്ട്. അതിലും സൈസ് കുറവുള്ള പല ടൈപ്പുള്ള ഡബിൾ ഡെക്കർ ഫ്രിഡ്ജുകളുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് കപ്പാസിറ്റി കുറവുള്ള LGയുടെ തന്നെ ഫ്രിഡ്ജുകളുണ്ട്. പിന്നെ പല ടൈപ്പിലുള്ള വാഷിംഗ് മെഷീനുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഫ്രണ്ട് ലോഡിങ് വാഷിംഗ് മെഷീനുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള വാഷിംഗ് മെഷീനുകളുമാണ് ഉള്ളത്. ടോപ്പ് ലോഡിംഗ് ആണ്, ടോപ്പ് ലോഡിംഗ് ഫുള്ളി ഓട്ടോമാറ്റിക്. പിന്നെ അതുപോലെ കൂടിയ മോഡലിലുള്ള ഫ്രിഡ്ജുകൾ ഗോദ്രേജിൻ്റെ ആണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ LGയുടെ ഫ്രിഡ്ജാണ് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ കറൻ്റ്ലി മുഴുവനായിട്ടും നമുക്കുള്ളത് LGയുടെ ഫ്രിഡ്ജാണ്. അപ്പോൾ ഓരോ സ്റ്റോക്കിനനുസരിച്ച് ബ്രാൻഡുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും അല്ലേ ഇക്ക. അതിപ്പോൾ ഉള്ളത് നമുക്ക് കറൻ്റ്ലി LG ആണ്. അപ്പോൾ ഓരോന്നിൻ്റെ വില ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് പറഞ്ഞു തരാമോ? ഇത് ഈ ഇരിക്കുന്ന ഫ്രിഡ്ജ് ഇൻവെർട്ടർ 18,000 രൂപയാണ് കേട്ടോ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ വില. ഇത് LGയുടെ ഡബിൾ ഡെക്കറാണ് കണ്ടോ. LGയുടെ ഡബിൾ ഡെക്കർ ഫ്രിഡ്ജാണ്. ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. 10 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട് ഇൻവെർട്ടറിന്. 2 വർഷത്തെ ഗ്യാരണ്ടിയാണ് കേട്ടോ ഉള്ളത്. ഒരു വർഷം ഫുൾ വാറണ്ടി, കംപ്രസർ വാറണ്ടി, ടോട്ടലി 2 വർഷം. 1 വർഷം കംപ്രസർ ഫുൾ വാറണ്ടിയും 2ാമത്തെ വർഷം കംപ്രസറിന്. ഇത് കുറച്ചും കൂടി ചെറിയ ഒരു ഫ്രിഡ്ജാണ്. ഇതിന് എത്രയാണ് കപ്പാസിറ്റി? അപ്പോൾ സെയിം ആണോ? ഇത് 260 ആണോ ഈ ഒരു ഫ്രിഡ്ജ്? ഇത് 255 ഉള്ളൂ. കാരണം ഇതിന് ഹൈറ്റ് കൂടുതലാണ്, പക്ഷേ ഇതിന് നീളം കൂടുതലാണെന്നാണ് പറയുന്നത്. എത്ര ഇതിന് വില? എത്ര? 18,000 രൂപയാണ് കേട്ടോ ഈ ഒരു ഫ്രിഡ്ജിന്റെ വില വരുന്നത്. ഡിസ്കൗണ്ട് കൊടുക്കും അല്ലേ. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഈ ഇരിക്കുന്നത് ഇതും സെയിം ഐറ്റംസ് ആണ് അല്ലേ. നമുക്ക് ഇങ്ങോട്ട് പോകാം കേട്ടോ. ഇവിടെയും കുറച്ചും കൂടി എനിക്ക് ടോപ്പ് മോഡലായിട്ടുള്ള ഫ്രിഡ്ജുകളാണ്. ഇതിന് എത്രയാണ് വില വരുന്നത്? 28 രൂപ. ഇതിൻ്റെ പ്രത്യേകത എന്താ, ഒന്ന് തുറന്ന് കാണിക്കുമോ? കണ്ടോ. 3 ഡോറുണ്ട് കേട്ടോ. അത് ഫ്രീസറാണല്ലേ. ഫുള്ളി മുകളിൽ ഫ്രീസർ അവിടെയാണല്ലേ. ഓക്കെ, അത് കൊള്ളാം കേട്ടോ. ഡോറിൽ ഇരിക്കുന്ന ഐറ്റംസ് എടുക്കാം. ഇപ്പം കൂൾ ഡ്രിങ്ക്സ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. അങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുറന്നു പോരും കണ്ടോ. നമുക്ക് ഡോറിൽ ഇരിക്കുന്ന ഐറ്റംസ് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. വെറൈറ്റി ആണ് കേട്ടോ. പിന്നെ ഇതോ വലിപ്പം കൂടിയതാണല്ലേ. ഇതെത്രയാണ് വില? എത്രയാണ് വരുന്നത്? 27,000 രൂപയാണ് കേട്ടോ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ വില. അതായത് നമ്മളിപ്പോൾ നോർമലി ഈ ഒരു ഫ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, ഈ ഇരിക്കുന്ന നോർമൽ ഫ്രിഡ്ജുകളൊക്കെ നമ്മൾ കടയിൽ പോയി മേടിക്കുമ്പോൾ നമുക്ക് ഏകദേശം 25,000 to 28,000 രൂപ വില വരും കേട്ടോ. എൻ്റെ വീട്ടിൽ ഈ ഫ്രിഡ്ജ് ഇരിക്കുന്നത്.
അപ്പോൾ ആ ഒരു എമൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് 2 വർഷം വാറണ്ടിയിൽ ഇത്രയും വലുതായിട്ടുള്ള ഐറ്റംസ് നമുക്ക് മേടിക്കാൻ സാധിക്കും. അപ്പോൾ ചെറിയ കമ്പനി സെക്കൻഡ്സ് ആയതുകൊണ്ട് ചെറിയ പെയിൻറ്റിങ്ങിലൊക്കെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചെറിയൊരു പ്രോബ്ലം സ്ക്രാച്ചും ഒക്കെ ഉണ്ടാവും. അതല്ലാതെ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്കിനി ഈ ഫ്രിഡ്ജിൻ്റെ വില ഒന്ന് പറയൂ. ഇതിന് എത്രയാണ് പ്രൈസ്? 10,500 വരുമല്ലോ. നെഗോഷ്യബിൾ പ്രൈസ് ആണ് കേട്ടോ. 10,500. ഇത് എത്ര ലിറ്റർ ആവാം? 190 ലിറ്ററിൻ്റെ ഫ്രിഡ്ജാണ് കേട്ടോ. കണ്ടോ, LG ആണ് മോഡൽ. അതിൻ്റെ തന്നെ 2 മോഡലുകളുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി വില കുറഞ്ഞ മോഡലാണ്, ബേസിക് മോഡലാണ് കേട്ടോ. കണ്ടോ, 9,500 രൂപയാണ് ഈ ഒരു ഫ്രിഡ്ജിൻ്റെ വില. നേരത്തെ പറഞ്ഞ പോലെ 2 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്. ഇനി നമുക്ക് അടുത്തത് നമുക്ക് ഫ്രണ്ട് ലോഡിങ് വാഷിംഗ് മെഷീൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. LGയുടെ ഒരു 3-4 മോഡൽസ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എത്രയാണ് വരുന്നത്? 17,500 രൂപയാണ് കേട്ടോ ഈ വാഷിംഗ് മെഷീൻ്റെ പ്രൈസ്. കണ്ടോ, ഫുള്ളി ഓട്ടോമാറ്റിക് ഫ്രണ്ട് ലോഡിങ് വാഷിംഗ് മെഷീനാണ്. കണ്ടോ, ഒരുപാട് വാഷിംഗ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഫുള്ളി ഇലക്ട്രോണിക് ആണ്. കണ്ടോ, ഡയറക്റ്റ് ഡ്രൈവ് 6 kgയുടെ വാഷിംഗ് മെഷീനാണ്. സ്റ്റീം വാഷ് ടെക്നോളജി ഉണ്ട് കേട്ടോ, ചൂടുവെള്ളത്തിൻ്റെ. പിന്നെ ഇവിടെ അതുപോലെ തന്നെ നമുക്ക് ഗോദ്രേജിൻ്റെ ഇയോൺ ഇരിപ്പുണ്ട് കേട്ടോ. ഇയോൺ എത്രയാണ് വില? അതില്ല. ഇയോണിൻ്റെ ഇവിടെ മോഡലുണ്ട് കേട്ടോ. നമുക്കിത് നോക്കാം. എത്രയാണ് ഇയോൺ? 16,000 രൂപയാണ് കേട്ടോ ഗോദ്രേജ് ഇയോൺ. ഗോദ്രേജിൻ്റെ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ നമ്പർ 1 ബ്രാൻഡാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ ഉള്ളിലെ ടബൊക്കെ കണ്ടോ, യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും പെയിൻറ്റിങ് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതേപോലെയുള്ള സെക്കൻഡ്സ് ആയിട്ട് അവർ മാറ്റുന്നതാണ് കേട്ടോ. കണ്ടോ, ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാം, സ്പിന്ന്, ഡിലേ. കണ്ടോ, എല്ലാ ഫങ്ഷൻസും ഉള്ള ഒരു വാഷിംഗ് മെഷീനാണ് ഗോദ്രേജിൻ്റെ ഈ പറഞ്ഞ പോലെ തന്നെ ഇയോൺ. ഇനി അടുത്തത് നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡിങ് അല്ലേക്കാ. എത്രയാണ് അതിൻ്റെ വില? എങ്ങനെയാണ് ഫുള്ളി ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡിങ് LGയുടെ? 13,500 രൂപയാണ്. നെഗോഷ്യബിൾ ആണ് കേട്ടോ ഇവിടുത്തെ വില. കണ്ടോ, ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. ഒരുപാട് വാഷിംഗ് പ്രോഗ്രാംസ് അതുപോലെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ടബ് ഇതാണ്. ടബൊക്കെ അതിൻ്റെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ടബിനും കാര്യങ്ങൾക്കും ഒന്നുമില്ല. കണ്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഈ ഒരു മെഷീനോ? ഓക്കെ. ഇതും അതുപോലെ തന്നെ മറ്റൊരു മോഡലാണ് കേട്ടോ, LGയുടെ തന്നെ. കണ്ടോ, റേറ്റൊക്കെ സെയിം ആണ്. കണ്ടോ, പിന്നെ ഈ ഇരിക്കുന്നത് കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫ്രിഡ്ജാണ് അല്ലേ? ഇത് എത്രയാണ്? ഗോദ്രേജിൻ്റെ ഔറ 430 ലിറ്ററോ? വില എത്ര വരുന്നത്? 33,000 രൂപ അല്ലേ? ഗോദ്രേജ് ഔറ 430 ലിറ്റർ കേട്ടോ. 65,000 രൂപയാണ് ഈ ഒരു ഫ്രിഡ്ജിൻ്റെ കടയിലെ വില കേട്ടോ. ഫ്രീസർ നമുക്ക് സെൻട്രലാണല്ലേ? സെൻട്രൽ അല്ലേ ഇവിടെ? ഓക്കെ, ഫ്രീസർ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനത്തെ ഫ്രീസറാണ് കേട്ടോ. അതായത് നമുക്കൊരു ട്രേ ടൈപ്പാണ്. കണ്ടോ, 15 കിലോഗ്രാം കപ്പാസിറ്റിയാണ് നമ്മുടെ ഫ്രീസറിന്. കണ്ടോ, ട്രേ ടൈപ്പ് ഫ്രീസറാണ്. കണ്ടോ, നമുക്ക് ഇങ്ങനെ തള്ളി വെക്കാൻ പറ്റുകയാണ്. വെറൈറ്റിയാണ്. പിന്നെ ഇത് LGയുടെ തന്നെ വേറൊരു മോഡലാണ്. ഇതിന് എത്രയാണ്? 26,000 രൂപ വരും കേട്ടോ. കണ്ടോ, കടയിൽ 35,000 രൂപയുടെ ഫ്രിഡ്ജാണ്, ഇവിടെ 26,000 രൂപയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബോഡിയാണ് കേട്ടോ. ബോഡിക്കൊന്നും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഇൻറ്റീരിയറിനും ബോഡിക്കും ഒന്നും നമുക്ക് ഇല്ല. കണ്ടോ, ഇതും ആ ഒരു ഫ്രിഡ്ജിൻ്റെ തന്നെ സെയിം കളർ ഡിഫറൻസ് ആണ് കേട്ടോ. ഇത് കുറച്ചും കൂടി ഒരു ഡാർക്കായിട്ടുള്ള ഹാഷ് കളറാണ്. ഇത് സിൽവർ മെറ്റാലിക് ഫിനിഷാണ്. അപ്പോൾ അതാണ് അതിൻ്റെ തന്നെ മറ്റ് മോഡൽസ് ആണ് കേട്ടോ ഈ ഇരിക്കുന്നത്. പിന്നെ ഇത് LGയുടെ വേറൊരു മോഡലാണ്. കണ്ടോ, അതിനും വലിപ്പം കൂടിയ മോഡലാണ്. ഇതിന് എത്ര വില വരുന്നത്? 35,000 വരും കേട്ടോ. ഒറിജിനൽ അപ്പോൾ ഒരു 40 അബവ് പോകും അല്ലേ കമ്പനിയിൽ? 40യുടെ അബവ് മേളിൽ വരും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തുറന്ന് കാണിക്കാം. കണ്ടോ, 50,000 രൂപയ്ക്ക് അടുത്ത് വരുന്ന LGയുടെ ഫ്രിഡ്ജാണ്. 35,000 രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ് കേട്ടോ. കണ്ടോ, നല്ല ഫെസിലിറ്റിയാണ്. പിന്നെ അതുപോലെ തന്നെ കണ്ടോ, ഇത് വേറൊരു മോഡലാണ്. ഇതിന് എത്രയാണ് വില വരുന്നത്? 27,000 രൂപ കേട്ടോ. നല്ല വൈറ്റ്, മിൽക്കി വൈറ്റ് ആയിട്ടുള്ള കളറാണ്. ഇത് എത്ര ലിറ്ററാണ്? 407 ലിറ്ററിൻ്റെ ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പം അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ആവശ്യങ്ങളും മീറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ അത് മാത്രമല്ല, നിങ്ങളൊരു ഷോപ്പ് തുടങ്ങാൻ പോവുകയാണ്, കടയൊക്കെ തുടങ്ങാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തൽക്കാലം
വലിയൊരു ഫ്രിഡ്ജിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്പെൻസ് കുറയ്ക്കാനായിട്ട് ഇങ്ങനെയുള്ള കടകളെ നിങ്ങൾക്ക് എന്താ പറയുക ആശ്രയിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക ഇനീഷ്യലി ഇപ്പോൾ ഒരു ഷോപ്പ് തുടങ്ങുകയാണ്, ഒരു കോൾഡ് സ്റ്റോറേജ് തുടങ്ങുകയാണ്, അപ്പോൾ നിങ്ങൾ പുതിയ ഫ്രിഡ്ജൊക്കെ എടുക്കുമ്പോൾ അതിന് 50,000-60,000 രൂപയൊക്കെ വില വരും. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഫ്രിഡ്ജുകളും ഐറ്റംസും ഒക്കെ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഭയങ്കര ബെനിഫിറ്റാണ്. അടുത്ത നമുക്ക് ഈ സൈഡ് ബൈ സൈഡ് ഒന്ന് തുറപ്പിക്കാം. ഇപ്പോൾ ഈ സൈഡ് ബൈ സൈഡ് അടിയുന്നല്ലേ? ഓക്കെ, സൈഡ് ബൈ സൈഡാണ് കേട്ടോ, കണ്ടോ? ഓ ഇത് മൊത്തം ഫ്രീസറാണല്ലേ? ഓ ഇത് മൊത്തം ഫ്രീസറാണ് കേട്ടോ. ഇത് ഫ്രിഡ്ജ്. ഓ അടിപൊളി. ഇത് എത്ര ലിറ്റർ? ഇത് 668 ലിറ്റർ അല്ലേ? വില എത്ര? 68,000 രൂപ കേട്ടോ. 668 ലിറ്ററിൻ്റെ ഫ്രിഡ്ജാണ്. ഇത് കമ്പനിയിൽ എത്ര വരും വില? പുതിയത് ആണല്ലേ? പുതിയതിന് എത്രയാണ് വില വരുന്നത്? 1,15,000 രൂപ വരും അല്ലേ? കണ്ടോ, ഫുൾ ഇലക്ട്രോണിക് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എക്സ്പ്രസ് ഫ്രീസർ, ഡോർ അലാം, ലോക്ക്, കണ്ടോ ലോക്കാണത്, കണ്ടോ? ഈ ഒരു കമ്പാർട്ട്മെൻറ്റ് മാത്രം വേണേൽ നമുക്ക് ആ ഒരു സ്വിച്ചിലൂടെ നമുക്ക് ആ ഒരു കമ്പാർട്ട്മെൻറ്റ് മാത്രം നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഈ ഒരു സ്വിച്ചിൽ ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി, തന്നെ അത് തുറന്നു വരും. ഇപ്പോൾ ഒരുപാട് ഫീച്ചേഴ്സുള്ള ഒരു ഫ്രിഡ്ജാണിത്. ഇത് 516 ലിറ്ററിൻ്റെ LGയുടെ ഫ്രിഡ്ജാണ് കേട്ടോ. 40,000 രൂപയാണ് വില. കടയിൽ നമുക്ക് വന്നിട്ട് 50-ന് മേലെ 70,000 രൂപയ്ക്ക് അടുത്ത് വില വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കണ്ടോ, ഒരുപാട് ഡിസ്പ്ലേയും നൂതനമായ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയുള്ള ഒരു ഫ്രിഡ്ജാണ്. കണ്ടോ, മൾട്ടി എയർ ഫ്ലോ എന്നാണ് പറയുന്നത്. കണ്ടോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു മെട്രോ ഏജൻസി, ആലുവയിലുള്ള മെട്രോ ഏജൻസി എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിലെ ഐറ്റംസ്. അപ്പോൾ ഇവിടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അതുപോലെ AC ആണ് ഉള്ളത്. ഇപ്പോൾ കറൻ്റ്ലി LGയുടെ സ്റ്റോക്കുകളാണ് ഇരിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമുക്ക് സ്റ്റെബിലൈസർ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് AC-യുടെ അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഒക്കെ പല രീതിയിലുള്ള സ്റ്റെബിലൈസർ ഐറ്റംസും ഇവിടെ നിന്ന് വിൽക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു കടയൊന്നുമല്ല, വളരെ ചെറിയ ഒരു ഷോപ്പാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ നമുക്ക് വളരെ വിലക്കുറവിൽ കമ്പനി സെക്കൻഡ്സ് ഐറ്റംസ് നമുക്ക് മേടിക്കാൻ വേണ്ടി സാധിക്കും. അതായത് 50,000 രൂപയുടെ ഫ്രിഡ്ജ് അതിൻ്റെ പകുതിയിൽ താഴെയുള്ള വിലക്കൊക്കെ നമുക്ക് മേടിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആലുവ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. അവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നതിന് ശേഷം അവിടെ ഒരു മുസ്ലിം ചർച്ചുണ്ട്. ആ പള്ളിയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു മെട്രോ ഏജൻസി. അല്ലെങ്കിൽ ആരോട് ചോദിച്ചാലും അവർ മെട്രോ ഏജൻസിയുടെ ലൊക്കേഷൻ നിങ്ങളെ കാണിച്ചു തരും. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഷോപ്പിൽ വരുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഷോപ്പിൽ എന്തൊക്കെയുണ്ട് ഇതിൻ്റെ ഫോൺ നമ്പേഴ്സ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഒന്ന് വിളിച്ചിട്ട് വേണം നിങ്ങൾ വരാനായിട്ട്. ഇവരോടൊന്ന് വിളിച്ച് ചോദിക്കണം നിങ്ങൾക്ക് ആവശ്യമുള്ള സ്റ്റോക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് മാത്രം നിങ്ങൾ വരിക. അപ്പോൾ NH ബൈപ്പാസ് വഴി പോകുമ്പോൾ ആലുവയിൽ നിന്ന് വളരെ ഒരു 5 മിനിറ്റ് ഡ്രൈവിൽ നമുക്ക് ഈ ഒരു ഷോപ്പിൽ നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഷോപ്പിലെത്തുമ്പോൾ ഇദ്ദേഹമായിരിക്കും മിക്കവാറും ഈ ഒരു ഷോപ്പ് ഇവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇദ്ദേഹം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ഷോപ്പിൻ്റെ ഫോൺ നമ്പറും ലിങ്കും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ കൂടുതലും ചാനലിൽ ഇടുന്നത്. പിന്നെ അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. എന്നാലാണ് നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ദിസ് ഇസ് മീ കൊച്ചി വ്ളോഗർ സൈനിങ് ഓഫ്. ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ.